വാട്സ്ആപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. ഇംഗ്ലീഷ് കഫേ പ്രസന്റ്സ് യു ദ പെർഫെക്റ്റ് ഇംഗ്ലീഷ്. ഇംഗ്ലീഷ് കഫേ വി പ്രസന്റ് യു ദ പെർഫെക്റ്റ് ഇംഗ്ലീഷ്. വാട്സ്ആപ്പ് നൗ 9633888575. സെറ്റിൽ ഏറ്റവും കൂട്ട ആരുമായിട്ടാണ് ഗോപികയ്ക്ക്? മിക്ക സമയവും ഞാൻ ഗിരിജാമ്മയുടെ കൂടെ ഇരിക്കും. ഗിരിജാമ്മയ്ക്ക് എന്നും ഷൂട്ട് ഉണ്ടാവാറില്ല. ഗിരിജാമ്മയ്ക്ക് എന്നും ഷൂട്ട് ഉണ്ടെങ്കിൽ ഞാൻ മിക്ക സമയവും ഗിരിജാമ്മേന്റെ എനിക്ക് എന്റെ അമ്മൂമ്മേനെ പോലെ എന്റെ അച്ഛന്റെ അമ്മേനെ പോലെ കാണാൻ. അപ്പൊ എനിക്ക് ഞാൻ മിക്ക സമയം ഗിരിജാമ്മയുടെ കൂടെ ഇരിക്കും. സെറ്റിൽ ഏറ്റവും സീരിയസ് ആരാണ്? ആർട്ടിസ്റ്റ് ആണോ? അങ്ങനെ സീരിയസ് ആയിട്ട് ഇരിക്കുന്ന ആരും ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഇല്ല ഇല്ല, അങ്ങനെ ആരും ഇല്ല. ഇല്ല, അങ്ങനെ ആരും ഇല്ല. എല്ലാരും ഫണ്ണാണ്. അങ്ങോട്ട് ട്രോളോ ഇങ്ങോട്ട് ട്രോളോ കളിയാക്കുക. പക്ഷെ എനിക്ക് തുടക്കം തൊട്ടേ അങ്ങനെ ആരും സീരിയസ് ആയിട്ട് ഇരിക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടേ ഇല്ല. ഇവൻ ചിപ്പി ചേച്ചി എന്നെ ഫസ്റ്റ് ഡേ കണ്ടപ്പോ എന്തോ മുന്നേ പരിചയമുള്ള പോലെയാണ് എന്റെ അടുത്ത് സംസാരിച്ചത്. എനിക്ക് ഫസ്റ്റ് സാരി ആയിരുന്നു ഉടുക്കാനുണ്ടായിരുന്നത്. ഫസ്റ്റ് ഇൻട്രൊഡക്ഷൻ സീൻ എനിക്കാണെങ്കിൽ സാരി ഉടുക്കാൻ അറിയില്ലായിരുന്നു. ഇപ്പോഴാണ് പഠിച്ചത്. അപ്പം ചേച്ചി ഫസ്റ്റ് ഡേ കണ്ടപ്പോ തന്നെ എന്നെ ഇങ്ങനെ നോക്കിട്ട് പറഞ്ഞിട്ട് ഇരുന്ന് പ്ലീറ്റ്സ് ഒക്കെ എനിക്ക് ശരിയാക്കി തന്നു. അപ്പൊ ഞാൻ ഞെട്ടിപ്പോയി. ശരാ ചേച്ചി ഇങ്ങനെ അത്രയും ഇതായിട്ട്. പിന്നെ ഫസ്റ്റ് സീൻ ഞങ്ങൾ ഒരുമിച്ച് അഭിനയിക്കുമ്പോഴാണെങ്കിലും ഭയങ്കര തമാശയൊക്കെ പറഞ്ഞ് മുന്നേ എന്തോ ഞങ്ങളെ പരിചയമുള്ള പോലെയാണ് കംഫർട്ടബിൾ ആക്കിയിരുന്നു. അങ്ങനെ സീരിയസ് ആയിട്ട് ആരും ഉണ്ടായിരുന്നില്ല. ഡോക്ടർ പണി തുടർന്നിരുന്നേൽ അത് തന്നെ ആയിരുന്നെങ്കിൽ ഒരു അറിയപ്പെടുന്ന ഡോക്ടർ ആയിരുന്നേനെ എന്ന് തോന്നിയിട്ടുണ്ടോ? ഇല്ല. അതോ ആക്ടർ എന്നുള്ളൊരു? അങ്ങനെയല്ല, അറിയപ്പെടുന്ന ഡോക്ടർ ആവാൻ കുറച്ച് സമയം എടുക്കും. ആണ്. തുടക്കം ജസ്റ്റ് ഞാൻ ഇപ്പൊ പഠിച്ചിറങ്ങി 3-4 വർഷമല്ലേ ആയിട്ടുള്ളൂ. ഒരിക്കലും 4 വർഷം കൊണ്ട് ഭയങ്കര കൈപുണ്യമുള്ള ഡോക്ടർന്ന് അറിയപ്പെടാൻ പറ്റില്ല. ഡിഫിക്കൽട്ട് ആണ്. ഇൻ ഫ്യൂച്ചർ കൂടുതൽ ഏതിനായിരിക്കും നമ്മള്? ഞാൻ ഫ്യൂച്ചറിനെ പറ്റി ചിന്തിക്കാറില്ല. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെയല്ല, ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുമ്പോ ഞാൻ ഇതിലോട്ട് വരണം എന്നേ വിചാരിച്ചില്ല. അന്ന് ഉള്ള മൈൻഡ് സെറ്റ് വെച്ച് നോക്കുമ്പോ ഇത് ഇങ്ങനെയൊക്കെ സംഭവിച്ചു. അപ്പം ഇപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആക്ടിങ്, ഭയങ്കര ഇഷ്ടമാണ് പറയാൻ പറ്റും. അതാണ് ആൾക്കാർക്ക് വേണ്ടത്. അല്ല, എനിക്ക് കിട്ടുന്നിടത്തോളം കാലം, ദൈവം സഹായിച്ച് എനിക്ക് നല്ല ക്യാരക്ടേഴ്സ് കിട്ടുന്നിടത്തോളം കാലം ഞാൻ ഉണ്ടാവും. സിനിമയിൽ അവസരം കിട്ടിയാൽ സ്വാന്തനം എന്ന സീരിയൽ വിടുമോ? വിട്ടുപോകുമോ? വിട്ടുപോകേണ്ട വന്നാൽ വിട്ടുപോകണം, എന്നാൽ ഈ സിനിമ കിട്ടുള്ളൂ എന്നുള്ള ഒരു ഇത് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അയ്യോ, അങ്ങനെ ചോദിക്കരുത്. ഞാൻ എന്ത് ചെയ്യും? ഞാൻ രഞ്ജിത്ത് സാറിന്റെ വീട്ടിലൊക്കെ പോയി, സാർ സാർ സിനിമയിലൊക്കെ ഉള്ളതല്ലേ, സാറിന് അറിയാലോ സിനിമേന്റെ ഒരു ഇത്, സാർ എന്നെ ഡേറ്റ് എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് രണ്ടിനും വിടുമോ? 1-15, 15-30 അങ്ങനെ എന്തെങ്കിലും ചെയ്ത് വിടുമോ എന്ന് ചോദിക്കും. ബോണ്ടിന്റെ മാത്രമേ ഞാൻ പറഞ്ഞില്ല, നമ്മൾ ചെയ്തോണ്ടിരിക്കുന്ന ഒരു സാധനം ഒരിക്കലും അങ്ങനെ നമുക്ക് വിട്ടിട്ട് പോവാൻ പറ്റില്ല. എനിക്ക് ആ ക്യാരക്ടറിനോട് ഭയങ്കര ഒരു അറ്റാച്ച്മെന്റ് ആണ്. കമ്പനി ചെയ്തപ്പോഴും അത് പകുതി നിർത്തിയപ്പോഴും എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു, അയ്യോ നിർത്തിയല്ലോ എന്നും ആലോചിച്ചിട്ട്. ഞാൻ ചെയ്ത പിന്നെ അഞ്ജലി എന്ന് പറഞ്ഞ ക്യാരക്ടർ ഞാൻ മുന്നേം പറഞ്ഞിട്ടുണ്ട്, ലൈക്ക് എല്ലാ ഇമോഷൻസും എനിക്ക് ഒരുപോലെ എല്ലാവരുടെ അടുത്തും അഭിനയിക്കാൻ ഒരു അവസരം ഉണ്ട്. അല്ലാണ്ട് എപ്പോഴും കരച്ചിൽ മാത്രമല്ല, എപ്പോഴും റൊമാൻസ് മാത്രമല്ല. ലൈക്ക് സിനിമയിൽ അഭിനയിച്ചില്ലെങ്കിലും സീരിയലിൽ എനിക്ക് ഓൾമോസ്റ്റ് എല്ലാ ഇമോഷൻസും എനിക്കിവിടെ കാണിക്കാൻ പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് ഭയങ്കര ഹാപ്പിയാണ്. ശരി, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ അതിനെ ലാസ്റ്റ് പറഞ്ഞ റിലേറ്റഡ് ആയിട്ടുള്ള, അതായത് ഇതിനകത്ത് ലാസ്റ്റ് വൈറലായ ഒരു ഇതുണ്ടല്ലോ, മറ്റേ ഫസ്റ്റ് നൈറ്റിന്റെ കുറച്ച് ട്രോളും പരിപാടികളൊക്കെ, അപ്പൊ ആ സീനുകൾ ചെയ്യുന്ന സമയത്ത് ചമ്മൽ ഉണ്ടായിരുന്നോ? ഫസ്റ്റ് നൈറ്റ് സീൻസ് അല്ലെങ്കിൽ അഭിനയിക്കുമ്പോ സത്യം പറഞ്ഞാൽ കാണുന്നൊരു കാണുമ്പോ എനിക്ക് പിന്നെയും ചമ്മൽ ഉണ്ടായിരുന്നു. എനിക്ക് അഭിനയിക്കുമ്പോ അത്ര ചമ്മൽ ഉണ്ടായിരുന്നില്ല. കാരണം ഒന്നാമത് എല്ലാ ഷോർട്സും കട്ട് ചെയ്ത് എടുക്കുക. ഒരു ഫ്ലോ കാണുമ്പോ, ഒരു ഫ്ലോയില് കാണും, ബി ജി എം ഇട്ട് കാണുമ്പോ ഉള്ളൊരു ഫീൽ ഉണ്ടാവും. പക്ഷെ അഭിനയിക്കുമ്പോൾ ചുറ്റും ആൾക്കാർ, ഒന്നാമത് ആ റൂമിൽ ഫാൻ ഇടാൻ പറ്റില്ല, ലൈറ്റപ്പ് ചെയ്തിട്ട് ചൂടെടുത്തിരിക്കുക, അതിൻ്റെ ഇടയിൽ പൊതച്ച് കിടക്കുമ്പോഴുള്ള ബുദ്ധിമുട്ടാണ് മെയിനായിട്ട് ഉണ്ടായിട്ടുള്ളത്. അതിൻ്റെ ബുദ്ധിമുട്ടാണ് ഉണ്ടായിരുന്നത്. പിന്നെ ചേട്ടൻ മറ്റേ മുന്നത്തെ ഇന്റർവ്യൂവിൽ, ചേട്ടന്റെ സജിൻ ചേട്ടന്റെ ഇന്റർവ്യൂവിൽ ചോദിച്ചിരുന്നു ആ നോട്ടം ഭയങ്കര വൈറലായി എന്നൊക്കെ. അത് സത്യം പറഞ്ഞ എനിക്കിങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ സത്യം പറഞ്ഞാൽ കഴുത്ത് വേദന ഉണ്ടായിരുന്നു. ഇങ്ങനെ നോക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷെ അതെങ്ങനെ എങ്ങനെ അങ്ങനെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് എനിക്ക് അറിയില്ല. ഡയറക്ടേഴ്സ് ബ്രില്യൻസ് എന്നേ പറയാൻ പറ്റുള്ളൂ. കാരണം
അത് ഇപ്പം സാധാരണ ഒരു സീരിയലിൽ ഒരു സംഭവം വരുന്ന വൈറലാകുന്ന ഒരു ലിമിറ്റ് ഉണ്ടല്ലോ. പക്ഷെ ഇതേ ഇന്റർവ്യൂ കണ്ടപ്പോഴായിരുന്നോ? ലൈക്ക് ഒരുപാട് പേര് കാരണം അത് ഈവൻ എന്തെങ്കിലും ട്രോളിന്റെ സമയത്താണ് അത് വെച്ച് ചെയ്തിട്ട് അത് ഞാൻ കണ്ടിട്ട് ഞാൻ എൻജോയ് ചെയ്യാറുണ്ട്. ട്രോളൊക്കെ നോക്കാറുണ്ട് മെൻഷൻസ് വരുമ്പോഴും. അപ്പൊ അത് കഴുത്തുവേദന എടുത്ത് നോക്കിയതാണ്? ആ കഴുത്ത് വേദന ഉണ്ടായിരുന്നു ചെറുതായിട്ട്. എനിക്ക് ഓൾറെഡി അന്ന് വേദന ഉണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെ നോക്കുമ്പോ അത്ര കംഫർട്ടബിൾ ആയിരുന്നില്ല. നോക്കി അതങ്ങ് സെറ്റ് ആയി. പിന്നെ മിക്ക സീൻസും ഞാനും സജിൻ ചേട്ടനും ചെയ്യുമ്പം എന്താ ഞങ്ങൾ കാണാറില്ല ചേട്ടൻ എന്താ അഭിനയിക്കുന്നത്. ഒരുമിച്ചുള്ള മാത്രം കാണും, ബാക്കിയൊക്കെ ക്ലോസ് ഷോട്ട്സ് അല്ലേ. അപ്പൊ ഞങ്ങള് ഈ കണ്ണും കണ്ണും നോക്കുന്ന ഒന്നും ഞങ്ങള് സത്യം പറഞ്ഞ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടു ചെയ്യുന്നതല്ല. ചേട്ടൻ കാണാറില്ല ഞാൻ എന്താ അഭിനയിച്ചെന്ന്, ഞാൻ കാണാറില്ല ചേട്ടൻ എന്താ അഭിനയിച്ചെന്ന്. ഓഡിയൻസിന്റെ കൂടെ ഞങ്ങളും ടി വിയിൽ വരുമ്പോഴാണ് ഓക്കെ ഇങ്ങനെയായിരുന്നു ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയത് എന്ന് കാണുന്നത്. അപ്പൊ അത് ശരിക്കും എഡിറ്റ് ലൈക്ക് പോസ്റ്റ് പ്രൊഡക്ഷൻ എഡിറ്റേഴ്സിന്റെയും സ്റ്റുഡിയോയിൽ ഇരിക്കുന്നവരുടെയും ഡയറക്ടറിന്റെയും ബ്രില്യൻസ് തന്നെ പറയാൻ പറ്റും. മേ ബി അസിസ്റ്റന്റ് ഡയറക്ടറിന്റെ കൈ നോക്കിയിട്ടായിരിക്കും. പക്ഷെ അത് എഡിറ്റ് ചെയ്ത് കറക്റ്റ് നോട്ടം എഡിറ്റ് ചെയ്ത് വരുമ്പോഴല്ലേ അത്ര രസാവുന്നേ. അപ്പൊ അവർക്ക് അവർക്ക് സത്യം എഡിറ്റേഴ്സിനും. അഞ്ജലി അല്ലാതെ ഗോപികയ്ക്ക് സ്വാന്തനത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കഥാപാത്രം ആരാണെന്ന് പറയുമോ? അഞ്ജലി അല്ലാതെ അപ്പു. അപ്പു നമ്മുടെയൊക്കെ ഒരു അല്ലേ, യെസ് യെസ്, നമ്മുടെ കോമൺ പീപ്പിളുടെ ഒരു. അഞ്ജലി ഒന്നും അങ്ങനെ ഒരു കുട്ടിയൊന്നും ഉണ്ടാവില്ല ലോകത്ത്. പക്ഷേ ഉണ്ടെങ്കിൽ നല്ലത്, അല്ല അങ്ങനെയല്ല. അപ്പുവിന്റെ ക്യാരക്ടർ നമുക്ക് ഓൾമോസ്റ്റ് എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റിയ ക്യാരക്ടർ. ഓരോ ആൾക്കാർക്കൊക്കെ ചോദിക്കാനുള്ള തന്നെയാണ് അപ്പു ചോദിക്കുന്നത്. ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്, റിയൽ ലൈഫിൽ ശിവനെ പോലൊരു ആളെ മതിയെന്ന് വിചാരിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും? ഇല്ല, അങ്ങനെയല്ല. ഞാൻ അഞ്ജലിനെ പോലെ അല്ല റിയൽ ലൈഫില്. ഓക്കെ, അഞ്ജലിനെ പോലെ കുറെ സംസാരിക്കും എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് തുടക്കത്തില് ഹരിയായിട്ട് ഇഷ്ടത്തിലായിരുന്നല്ലോ. ചേട്ടൻ അറിയോ സ്റ്റോറി? ഹരിയായിട്ട് ഇഷ്ടത്തിലായിരുന്നു തുടക്കത്തില്. അപ്പം ഹരിനെ സ്നേഹിച്ചപ്പോഴും ഹരി തിരിച്ചിങ്ങോട്ട് സ്നേഹമൊന്നും അധികം കാണിച്ചിട്ടില്ല. അപ്പം അഞ്ജലി എന്ന് പറഞ്ഞാൽ ഒട്ടും എക്സ്പെക്ട് ചെയ്യാതെ സ്നേഹിക്കുന്ന ഒരു കുട്ടിയാണ്. തീരെ എക്സ്പെക്ടേഷൻസ് ഇല്ല, എൻ്റെ ഡ്യൂട്ടി എന്താ അത് ഞാൻ ചെയ്യുന്നു. തിരിച്ച് എക്സ്പെക്ട് ചെയ്യാത്തൊരു കുട്ടിയാണ്. ഞാനൊരിക്കലും എനിക്ക് ഒരിക്കലും അങ്ങനെ ആവാൻ പറ്റില്ല. അപ്പം ശിവനെ പോലെ ഒരാളായി കഴിഞ്ഞാൽ അവിടെ ഞാൻ പരാതി പറയും, എന്തുകൊണ്ട് അത് ചെയ്തില്ല. ഗിവ് ആൻഡ് ടേക്ക് വേണം. ഗിവ് ലവ് ഗെറ്റ് ലവ്. ഗിവ് റെസ്പെക്ട്. അത് പറയുന്നതുപോലെ തന്നെ. ഓക്കേ ഓക്കേ. ഇനി സെറ്റിൽ ഏറ്റവും വലിയ വഴക്കാളി ഞാൻ ആരാണ് ഞാൻ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഞാൻ ആണോ? വഴക്കാളിയല്ല, ഞങ്ങൾ എല്ലാരും എന്നെ ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടും ട്രോളിക്കൊണ്ടും. രാജുവേട്ടനാണെങ്കിലും അവരൊക്കെ ഒരു അനിയത്തിന്റെ അടുത്ത് സംസാരിക്കുന്ന പോലെ എന്റെ അടുത്ത് സംസാരിക്കുക. സജിൻ ചേട്ടനാണെങ്കിലും ഡാഡി കൂൾ ആണെങ്കിലും. അപ്പം സജിൻ ചേട്ടനൊക്കെ എന്നെ ചൊറിയുമ്പോ എന്തിനാ എന്റെ കൊച്ചിനെ ചീത്ത പറയുന്നതെന്നൊക്കെ ഡാഡി കൂൾ എന്നെ സപ്പോർട്ട് ചെയ്തൊക്കെ പറയും. പക്ഷെ വല്ലപ്പോഴേ ആ സപ്പോർട്ട് കിട്ടുള്ളൂ, എപ്പോഴും ഷൂട്ടിൽ വരില്ലല്ലോ. അപ്പോ ഞാനിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ പറഞ്ഞു. ഗിരിജാമ്മയാണെങ്കിലും ഇങ്ങനെ ഒരു ലൈക്ക് അമ്മ പോലെ. ഞാൻ ചിലപ്പം കഴിക്കാൻ വേണ്ടി പഴക്കം മേടിച്ച് അവിടെ വെക്കും, പിന്നെ കുറെ കഴിഞ്ഞിട്ട് ഓർക്കുക. അപ്പം നീ എന്താ പഴം കഴിക്കാത്ത, എത്ര നേരം വിശക്കുന്ന പറഞ്ഞിട്ട് നീ കഴിക്കുന്നില്ലല്ലോ. അങ്ങനത്തെ ഒരു സ്നേഹമാണ്. ആ ശരിക്കും വീട്ടിലെ പോലെയാ. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോ ചിലപ്പോ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ദേഷ്യം, ഞാൻ പോവാ റൂമിൽ, ഞാൻ ഒറ്റയ്ക്ക് ഇരിക്കാൻ പോവാ എന്നൊക്കെ പറഞ്ഞ് പിണങ്ങി പോവും. ആരും മൈൻഡ് ചെയ്യില്ല. പിന്നെ ഞാൻ തന്നെ ചിലപ്പോ അത് മറന്നു പോയിട്ട് ഇനി ഞാൻ മിണ്ടില്ല ആരെടുത്തും എന്നൊക്കെ പറഞ്ഞ് പോവും. പക്ഷെ അതുപോലെ തിരിച്ചു അപ്പൊ അവരെന്തേ വന്ന് അങ്ങനെ ഞാൻ. പിന്നെ ഇനി ഫൈനലി ഒരു ചലഞ്ച്. ചലഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇംഗ്ലീഷ് കഫേ ചലഞ്ച് എന്നാണ് ഈ സെഗ്മെന്റ് പേര്. വെരി ഈസിയാണ്. ഓക്കെ, ഒരു രണ്ട് ഇംഗ്ലീഷ്, അതായത് നമ്മുടെ മലയാളത്തിലെ ചില ഡയലോഗുകൾ ഉണ്ടല്ലോ സിനിമകളിലെ, സിനിമകളിലെ അത് ഇംഗ്ലീഷിൽ പറയും. അത് ഏത് മലയാളം ഡയലോഗാന്ന് പറയണം. വെരി വെരി ഈസി. നെവർ അട്ടർ എ വേർഡ് അബൌട്ട് പോളണ്ട്. ഐ ഡോണ്ട് ലൈക്ക് ഇറ്റ്. ഒന്നുകൂടെ പറയാം. നെവർ അട്ടർ എ വേർഡ് അബൌട്ട് പോളണ്ട്. പോളണ്ട് മനസ്സിലായി. പക്ഷെ എനിക്ക്
പോളണ്ടിനെ പറ്റി ഒരു അക്ഷരം വേണ്ടരുത്. ഓക്കേ,